കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +719 94 94 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ 45 മെഡിക്കൽ ലീഗൽ റിപ്പോർട്ട്, അതുപോലെ തന്നെ ഫോൾസ് 498 കേസ്. ഇത് മൂന്ന് തമ്മിൽ കൊളാബ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമുക്ക് പലപ്പോഴും അറിയാം, വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇഷ്യൂവിൻ്റെ പുറത്തോ ഒരു ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും എതിരെ ഒരു വ്യാജ 498 ഒരു കേസ് കോടതിയിലേക്ക് അല്ലെങ്കിൽ ഉണ്ടായി കഴിഞ്ഞാൽ ആ ഒരു കേസിനെ കൈകാര്യം ചെയ്യുന്ന രീതി നമ്മുടെ നാട്ടിലെ ജനങ്ങളാണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും ന്യൂസ് പേപ്പേഴ്സ് ആണെങ്കിലും കൈകാര്യം ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും എതിരെ ഏതെല്ലാം വകുപ്പുകളടക്കം ചുമത്തണമെന്ന് പോലീസിനെ വരെ പഠിപ്പിക്കുവാനായിട്ട് ഇവിടുത്തെ മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് റീസെൻ്റായിട്ടുള്ള പല കേസുകളിലും നമ്മൾ കണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. പലപ്പോഴും തൻ്റെ മകളെ ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് സ്ത്രീധനത്തിൻ്റെ പേരിൽ പീഡിപ്പിച്ചതെന്നും കൂടുതൽ സ്വർണം ചോദിച്ചുകൊണ്ട് പീഡിപ്പിച്ചതെന്നും കഴുത്തിലെ മൊബൈൽ ചാർജറിൻ്റെ വയർ ഉപയോഗിച്ചുകൊണ്ട് മുറിവേൽപ്പിച്ചുവെന്നും ഒക്കെയുള്ള പരാതികൾ വരുമ്പോൾ ഒരു പക്ഷേ അത് സത്യമാകാം, എന്നാൽ 99% കേസുകളും ഫോൾസ് ആയിട്ടുള്ള കേസുകളാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ശാരീരികമായിട്ടുള്ളൊരു മുറിവ് ഒരു പെൺകുച്ചിൻ്റെ ശരീരത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ സത്യമാണോ നുണയാണോ എന്ന് നമുക്ക് തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ 45 അതുപോലെ തന്നെ മെഡിക്കൽ ലീഗൽ റിപ്പോർട്ടും നമുക്ക് ഉപകാരപ്രദമാകും. ഈ രണ്ടും കൊളാബ് ചെയ്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊരു എക്സ്പെർട്ടായിട്ടുള്ള ഒരു ഒപ്പീനിയൻ പറയുവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അത് ചികിത്സിച്ചിട്ടുള്ള എക്സ്പെർട്ടായിട്ടുള്ള മെഡിക്കൽ ഓഫീസറെ നമുക്ക് ചൂസ് ചെയ്യാം. മെഡിക്കൽ ഓഫീസർ മീൻസ് ഡോക്ടറെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ആരോപണങ്ങൾ ആദ്യം ഉന്നയിക്കുക പലപ്പോഴും ഈ വ്യക്തിയുമായി അടുത്ത് നിൽക്കുന്ന ബന്ധുക്കളോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സോ ആയിരിക്കും. അവരെ നമുക്ക് വിറ്റ്നസ് ആക്കാം. അവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ നുണയാണോ എന്നുള്ളത് ക്രോസ് എക്സാമിനേഷൻ സമയത്ത് ഡോക്ടറെയും കൂടി നമുക്ക് ചോദ്യം ചെയ്യാനായിട്ട് പറ്റും. ആ സമയത്ത് ഈ മുറിവുകളുടെ പ്രത്യേകതകളും ഈ മുറിവ് ഈ വിറ്റ്നസ് പറഞ്ഞതുപോലെ തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യുമ്പോൾ വിറ്റ്നസ് പറഞ്ഞ അഭിപ്രായവും ഡോക്ടർ പറഞ്ഞ അഭിപ്രായവും ഒരേപോലെ ആണ് എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ തീരുമാനമാകും. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടും. അതല്ല, അത് നുണയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പെർട്ടിൻ്റെ ഒപ്പീനിയനായിരിക്കും അവിടെ കൂടുതൽ മുഖവിലേക്ക് വരിക. വിറ്റ്നസ് അവിടെ നുണ പറഞ്ഞതാണ്, കള്ളസാക്ഷിക്കെതിരെ അയാൾക്കെതിരെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? കേസ് എടുക്കുവാനും സാധിക്കുമെന്നുള്ള ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 498 കേസ് വരുമ്പോൾ ആ കേസ് തെളിയിക്കുവാനാവശ്യമായിട്ടുള്ള നമ്മുടെ ഒരു ഡിഫെൻസ് ലെവലുള്ള കുറേ കാര്യങ്ങൾ നമ്മളും കരുതിയിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഒരു 498 കേസിൽ ഒരു മെഡിക്കൽ ലീഗൽ റിപ്പോർട്ട് ഇത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആവാനായിട്ടുള്ള ഒരു കാരണമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ ഒറ്റ പാരഗ്രാഫിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് എക്സ്പേർട്ട് വിറ്റ്നസ് എന്ന പേരിൽ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ആ കണ്ടീഷൻ എങ്ങനെയാണ്? സെക്ഷൻ 45 ഓഫ് ദി ഇന്ത്യൻ എവിഡൻസ് ആക്ട് അലൗസ് ദ കോർട്ട് ടു സീക്ക് എക്സ്പേർട്ട് ഒപ്പീനിയൻസ് ഇൻ മാറ്റേഴ്സ് ഇൻക്ലൂഡിംഗ് ആൻഡ് നോട്ട് റെസ്ട്രിക്റ്റഡ് ടു സയൻസ്. ദസ് മെഡിക്കൽ പ്രൊഫഷണൽസ് ലൈക്ക് ഡോക്ടേഴ്സ് ക്യാൻ ബി കോൾഡ് ഓൺ ടു ഗീവ് ഓറൽ എവിഡൻസ് ഇൻ കോർട്ട്. സച്ച് എവിഡൻസ് വിൽ ബി പാർട്ട് ഓഫ് ദി ഓറൽ മെഡിക്കൽ എവിഡൻസ് ആൻഡ് when it corroborates with oral evidence of eyewitness to acts of cruelty, it further helps the case of the prosecution എന്നാണ് പറയുന്നത്. സോ ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നു ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ട് സെക്ഷൻ 45 എന്ന് പറയുന്ന ഒരു പോയിൻ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.